ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാൾമൗണ്ട് ബേസിൻ ടാപ്പ് എങ്ങനെ പിടിപ്പിക്കാം, അത് പിടിപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ നോക്കുക, കാരണം ഇനി വരാൻ പോകുന്ന ടാപ്പുകളൊക്കെ ഇങ്ങനത്തെ ടാപ്പുകളായിരിക്കും. വാൾമൗണ്ട് ജാഗ്വറിൻ്റെ ഒക്കെ അധികം ഇങ്ങനത്തെ ടാപ്പാണ്. ഞാൻ ഇതിനൊരു 3 വർഷം മുമ്പ് ഇങ്ങനത്തെ ഒരു ബേസിന് ഒരു ബാത്റൂമിൻ്റെ ഫുള്ള് വർക്ക് ഞാൻ ഇതുകൊണ്ടാണ് ചെയ്തിരുന്നത്, ബേസിൻ ടാപ്പ്. അപ്പോൾ അത് അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് വന്നിരിക്കുന്ന ടാപ്പാണിത്. അന്ന് വെച്ച ടാപ്പ് സാധാരണ ഒരു ഷവർ കോക്ക് ടൈപ്പുള്ള ടാപ്പാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ടാപ്പിൻ്റെ ഫോട്ടോ വെച്ച ടാപ്പ് ഞാൻ ഇതിൽ ഇടാം. ഫ്രണ്ട്സ്, ഇത് നേരത്തെ വെച്ച ടാപ്പാണ്, അതിൻ്റെ 3 വർഷം മുമ്പ് വെച്ച ടാപ്പാണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ കമ്പനി ഒന്നുകൂടിയും മോഡലാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഈ ടാപ്പ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആക്കാം. നമ്മൾ പ്ലംബിംഗ് ലൈൻ എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കൊടുത്ത ടാപ്പ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ നമ്മൾ മാക്സിമം പോയിൻ്റ് കണക്കാക്കിയിട്ട് തന്നെ ഇടണം. കാരണം ഇടത് ഭാഗത്തേക്കാണ് ഇതിൻ്റെ പ്ലംബിങ്ങിൻ്റെ ലൈന് കൊടുക്കേണ്ടത്. ആദ്യം കൊടുത്തിരുന്നത് പറഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്തേക്കും റൊട്ടേഷൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇതങ്ങനെയല്ല വരുന്നത്, ഈ ഇടത് ഭാഗത്തേക്ക് തന്നെ ആയിട്ട്, അതായത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിട്ട് ഇതിൻ്റെ പ്ലംബിംഗ് ലൈന് കൊടുക്കണം. എന്താ വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം, ഇതിൻ്റെ ടാപ്പിൻ്റെ സ്പോട്ട് വരുന്നത് വലത് ഭാഗത്തും മറ്റേത് തിരിക്കുന്ന ഭാഗം വരുന്ന ഇടത് ഭാഗത്തുമാണ് വരേണ്ടത്. കാരണം ഇതിൻ്റെ ആദ്യത്തെ മോഡൽ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, ചിലപ്പോൾ ഓപ്പോസിറ്റ് വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും വേണമെങ്കിൽ നോക്കാം. പക്ഷേ ഇത് എന്താ പറയാൻ കാരണം, ഇത് നമ്മളെ ഈ ഷവറിൻ്റെ നോബ് പോലത്തെ അല്ല അത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജാഗ്വറിന് എഴുതിയിട്ടുണ്ടാവും ഈ നോബിൽ. അപ്പോൾ അത് നമുക്ക് മോൾ ഭാഗത്തേക്ക് ആയിക്കഴിഞ്ഞാൽ ജാഗ്വറിന് എഴുതിയ തലകുത്തനായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം, മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഇത് പുതുതായി വാങ്ങുന്നവരാണെങ്കിൽ ഈ സാധനം മാത്രമാണ് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും വെക്കാൻ നിൽക്കരുത്. ഇതിൻ്റെ കൂടെ തന്നെ പ്ലേറ്റും കൂടുന്നു വെക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് വേണം ഈ ലെവൽ കറക്റ്റാക്കാൻ. അല്ലാതെ ഇത് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കൺ ലെവൽ നോക്കിയാലും ചിലപ്പോൾ ചെറുതായിട്ട് ചെരിഞ്ഞിരിക്കും, പ്ലേറ്റൊക്കെ നമുക്ക് ചെരിഞ്ഞിരിക്കും. ഞാൻ അത് ഫിറ്റ് ചെയ്യണത് എന്തായാലും ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, എല്ലാവരും നിർബന്ധമായിട്ട് ഇത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൈയോടെ പ്ലേറ്റ് കൊടുന്നൊരു സെറ്റ് ചെയ്യായിരിക്കും നല്ലത്. ഒന്നുകൂടി വൃത്തിയിൽ നമുക്ക് ബേസിൻ വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് ചെരിഞ്ഞ് നിൽക്കില്ല. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ബാരനബിളിട്ട് സ്പീഡിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെരിഞ്ഞിട്ട് നിൽക്കും. പക്ഷേ ഈ കോക്കിൻ്റെ അവിടെ നിന്ന് മറ്റേ സ്പോട്ടിൻ്റെ അവിടെക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെരിയും. അപ്പോൾ എങ്ങനെ ചെയ്യാത്, പ്ലേറ്റിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിട്ട് എല്ലാം ഉറപ്പിച്ചതിന് ശേഷം പ്ലേറ്റ് ജസ്റ്റ് വെച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ സ്പീഡിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായി കിട്ടും. ഞാൻ വെച്ചിട്ട് ഒരു 3 വർഷത്തിന് മേലെ കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതുവരെ ഇതുവരെ കംപ്ലയിൻ്റ് ഒന്നും വന്നിട്ടില്ല, സ്പിൻഡിൽ കംപ്ലയിൻ്റ് ആകുക അങ്ങനെയൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ ടാപ്പിന് ടോട്ടൽ 10 വർഷം ഗ്യാരണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. 10 വർഷം കൊണ്ട് എന്ത് കംപ്ലയിൻ്റ് വന്നാലും അവർ നേരായി കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഇനി 10 വർഷത്തേക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല പാർട്ടിക്ക്. അപ്പോൾ കുറച്ച് കോസ്റ്റ് കൂടുതലാണെങ്കിലും ഒക്കെപ്പാട്ട് 4 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ടാവും പ്ലേറ്റും. 4 രൂപ പറഞ്ഞാൽ 3-800 അടുത്ത് വരുന്നുണ്ടാവും എല്ലാം പാടെ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വീടൊക്കെ ആണെങ്കിൽ എല്ലാവരും ഇത് വെക്കാൻ ശ്രമിക്കുക. നല്ല കാണാൻ കുറച്ച് ഭംഗി ഉണ്ടാവും, പണി കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്കിത് ഇത് അയച്ചു നോക്കാം. ഈ അല്ലെങ്കിൽ രണ്ട് ടൈപ്പാണ് വരുന്നത്. ഇത് ഈ മൊത്തം 3 അല്ലെങ്കിലാണ് ടോട്ടൽ കമ്പനി കൊടുത്തിരിക്കുന്നത്. ഈ 3 അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിലാണ് കേട്ടോ. ആരും ഇത് അയക്കാനാ വെച്ചിട്ട് അല്ലെങ്കിൽ ഇത് അയച്ചെടുക്കരുത്. കാരണം ഇതിന് ഇത് അയച്ചെടുക്കാനും പറ്റും കേട്ടോ. കാരണം അതല്ല, ഇതിന് പുറമേ ഇത് വേറെ ഇതുകൊണ്ടൊരു മെയിനായിട്ടുള്ള ഉപയോഗമുണ്ട്. അപ്പോൾ നമുക്കിത് അയച്ചു നോക്കാം. ഇതിൻ്റെ ഇവിടുന്ന് അഴിച്ചെടുത്തതിന് ശേഷം ഇത് ഊരിപ്പോരും. ഇത് നമ്മൾ സാധാരണ ഇതിലാണ് പിടിപ്പിക്കേണ്ടത്. അതായത് ഇത് ഈ ഇടത് ഭാഗത്തേക്ക് ആക്കിയിട്ട് ഹാൻഡിൽ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ സാധാരണ വരുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മളിത് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പൈപ്പ് റിഞ്ച് വെച്ച് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ നിൽക്കേണ്ട. അതിനാണ് നമ്മൾ ഈ കമ്പനി കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ അല്ലെങ്കിൽ വലിയ അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ ഇതിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ടൈറ്റ് ചെയ്യാൻ പറ്റും. കണ്ടിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഭാഗം പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൈൽസിൻ്റെ ഏത് അനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്ക് ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ കാണിച്ചു തരുന്നില്ല. ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതിന് കൂടെ ഒരു പ്ലേറ്റ് ഇത് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഇടണം കേട്ടോ. ഇത് നമുക്ക് ആ ഇതിക്ക് ടാപ്പ് പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്ലേറ്റ് വളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതൊരു ഒരു ക്ലിപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇത് ആദ്യം വെച്ച് നോക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സോറി, ഇത് തുറക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ സാധാരണ ഷവർ കോക്കിൽ പിടിപ്പിക്കുന്ന ഒരു ഹാൻഡിലാണ്. ഇത്
കറക്റ്റായിട്ട് പിടിപ്പിച്ച് ടൈറ്റ് ആക്കി വെച്ചാൽ മതി. നമുക്ക് അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും ഭാഗമാണ് നമുക്ക് കൺസീൽഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇപ്പോൾ ഷവർ കോക്കിൻ്റെ എൻഡ് വരെ നമുക്ക് സാധാരണ കൺസീൽഡ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ഇത്രയും ലെവലിൽ കൺസീൽഡ് ചെയ്താൽ മതി. പിന്നെ ഇത്രയും ടൈൽസ് വരും, ഇത്രയും കനത്തിൽ ടൈൽസ് വരുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കും. നമുക്ക് ഒരുപാട് ഇവർ പറയുന്ന പോലെ ഇത്രയും ഭാഗം നമുക്ക് കൺസീൽഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ടൈൽസിൻ്റെ ഫിനിഷിങ് ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഇതുവരെക്കെങ്കിലും കുത്തിപ്പൊളിച്ച് കൺസീൽഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ എത്ര ആവശ്യം വരില്ല, അപ്പോൾ ഇത് മൂടിപ്പോവും. അപ്പോൾ നമുക്ക് മാക്സിമം ഈ സ്റ്റിക്കറുകൾ പലതും പല ലെവലിലാണ് നിൽക്കണേ, അവന് ഒട്ടിപ്പൊന്നും ശരിയല്ല, ഒട്ടിപ്പ് ശരിയല്ല, പലതായിട്ട് പല ലെവലിലായിട്ട് പോകണം. അപ്പോൾ ഇത് കണക്കാക്കണ്ട, നമുക്ക് മാക്സിമം ഇതുവരെ കൺസീൽഡ് ചെയ്ത് വെച്ചാൽ മതി ഈ ലെവലിലേക്ക്. പിന്നെ ടൈൽസ് കൂടി വരുമ്പോൾ ഇത്ര കയറും, അത് നോക്കിയാൽ മതി. നമുക്ക് ഈ ടാപ്പ് ഇടാം. ഈ സംഭവം വെച്ചതിന് ശേഷം ഇത്രേ ഉള്ളൂ പരിപാടി. എന്നിട്ട് ഇത് ജസ്റ്റ് ഇത് ടൈറ്റ് ചെയ്താൽ മതി. ഈ എല്ലെങ്കിൽ വെച്ചിട്ട് ഇത് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ. എന്നിട്ട് ഫുൾ വീഡിയോ ഞാൻ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇടാം. എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ സംഭവം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ജാഗുവർ എന്നുള്ള എഴുതിയ പേര് കാരണം കൊണ്ട് നമുക്ക് ഈ ഹാൻഡിൽ ഇതേപോലെ തന്നെ വെക്കണം. അല്ലെങ്കിൽ ഇത് തിരിക്കുമ്പോൾ അത് പല ഓപ്ഷനിലായിട്ട് നിൽക്കും. മോൾക്കാക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെച്ചോ, അപ്പോൾ മോൾക്കായി നമ്മൾ ഇടത് ഭാഗത്തേക്ക് തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഹാൻഡിൽ ജാഗുവർ എന്നുള്ള പേര് മാപ്പോട്ടായി നിൽക്കും. അപ്പോൾ അതൊരു കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. അത് ശരിക്കും ഇങ്ങനെ തന്നെ നിൽക്കേണ്ടത്. ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താവും, ഇത് തുറക്കാനെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരിക്കേണ്ടി വരും. അപ്പോൾ അത് പറ്റില്ല, അത് ബോറാവും. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഫിറ്റ് ചെയ്യാൻ നോക്കാം. അത് ഫുൾ ടൈറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, അതാണ് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസീൽഡ് ഇത് വെക്ക്, ഇതിപ്പോൾ ആദ്യം ഞാൻ യൂട്യൂബിൽ നോക്കി, അധികം നമുക്ക് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ആരും പറഞ്ഞിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഭാഗമാണ്, കണ്ടാൽ മനസ്സിലാവും. ഇത്രയും ഭാഗം നമുക്ക് കൺസീൽഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കുറച്ച് കട്ട് ചെയ്ത് നമുക്കിത് കട്ട് ചെയ്ത് കളയാൻ പറ്റും ഈ സംഭവം. അപ്പോൾ ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ, ഒരുപാട് ഉള്ളിൽ കുത്തിപ്പൊളിച്ചെടുത്തിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ചില ഭാഗങ്ങൾ ഒരുപാട് ഉള്ളിൽ കുത്തിപ്പൊളിച്ചിട്ടാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. മാക്സിമം ലെവൽ നമുക്കിത് ടൈൽസിൻ്റെ തേപ്പിൻ്റെ ഒപ്പം ഇതുവരെ നിർത്തി കഴിഞ്ഞാൽ ടൈൽസ് ഇത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഇത് കുറച്ച് കട്ട് ചെയ്ത് വേണമെങ്കിൽ കളയാം, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും വരില്ല. കട്ടർ വെച്ചിട്ട് നമുക്കിത് ഗ്രേ കട്ട് ചെയ്ത് കളയാൻ പറ്റും, അത് പ്രശ്നമൊന്നും വരില്ല. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇത്രക്കെങ്കിലും മാക്സിമം കുത്തിപ്പൊളിച്ച് വെക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് ടൈൽസ് ഇത്രക്ക് വരും, ഒരു ഒരു കാലിഞ്ചിൻ്റെ അത്രക്ക് ടൈൽസ് വരും. അപ്പോൾ അത് മാക്സിമം നമുക്കിത് താത്താൻ പറ്റും. ഈ സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ലെവൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ സ്പിറ്റിലിൽ വെച്ചിട്ട് ചെയ്യായിരിക്കും നല്ലത്. ഞാൻ രണ്ട് അങ്ങനെ തന്നെയാണ് ബാക്കിയുള്ള ടാപ്പുകളൊക്കെ ഇതിന് മുമ്പ് പിടിപ്പിച്ചിരുന്നത്. സ്പിറ്റ് ലെവൽ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വാട്ടർ ലെവൽ കിട്ടും. അല്ലെങ്കിൽ ബേസിൻ വെക്കുന്ന സമയത്ത് ചെറിയ ചെരിവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് കറക്റ്റ് വാട്ടർ ലെവൽ ഇതിൻ്റെ മുകളിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം സ്പിറ്റ് ലെവൽ ഇതിൻ്റെ മുകളിൽ തന്നെ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ, നമ്മളിപ്പോൾ ഇത് ആദ്യം നമുക്ക് ഉള്ളിൽ പോകേണ്ട സാധനമാണ് ഈ ഫസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ഏകദേശം കണ്ണ് ലെവൽ നോക്കിയാലും നമുക്ക് അത് ലെവലായി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത് ഇതാകുമ്പോൾ കറക്റ്റ് ലെവലായിരിക്കും. നമ്മൾ വാഷിംഗ് ബേസിൻ വെച്ചാലും പക്കായിട്ട് നിൽക്കുന്നുണ്ടാവും ഈ സംഭവം. എന്നിട്ട് ഇത് ഇതേ അത് അതേപോലെ ഊരിയെടുത്ത് എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം ഇതേ ഈ പഴയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതിക്ക് ഓട്ടിപ്ലക്കൊക്കെ ഇട്ടിട്ട് ഇട്ടാൽ മതി. ഇത് നിലവിലായി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്കിത് വെക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഈ ലെവല് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ പറഞ്ഞതാണ്. നമുക്ക് സാധാരണ ഇതിൽ സാധാരണ ലെവലിൽ നമുക്ക് ലെവൽ നോക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ കൂടെ വരുന്നത് ആകെ വരുന്ന ഐറ്റം പറയുന്നത് ഈ സംഭവം മാത്രമേ ഉള്ളൂ. ഇതും ഈ അരഞ്ച് ഓട്ടിപ്പിലൊക്കെ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇത് വെച്ച് സ്പിറ്റ് ലെവൽ വെക്കാൻ പറ്റില്ല. ഇത് ഹൈറ്റ് കൂടുതൽ ഹൈറ്റ് കമ്മിയാണ്. നമുക്ക് സ്പിറ്റ് ലെവൽ കറക്റ്റാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഏകദേശം കണ്ണ് ലെവലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ചെറുതായിട്ട് ചെറിയ ചെരിവുണ്ടെങ്കിൽ ഇതിൽ കറക്റ്റായിട്ട് അറിയാം. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കറക്റ്റ് സ്പിറ്റ് ലെവൽ കിട്ടണമെങ്കിൽ കൈയുടനെ ഇതിൻ്റെ പ്ലേറ്റ് കൊണ്ടുവരായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം നമുക്കിന്ന് ആ സ്പിറ്റ് ലെവൽ വെക്കുക എന്തെങ്കിലും നോക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ,
പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ഇത് എല്ലെങ്കിൽ വെച്ച് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഓവർ ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം നമുക്കിതിൽ മീഡിയം ടൈറ്റ് ചെയ്താൽ മതി, ടഫ് ഉണ്ട്. അപ്പോൾ ഓവർ ടൈറ്റ് നല്ലോണം ഡസ്റ്റ് കൈകൊണ്ട് പിടിക്കാന്നുള്ള ലെവലിൽ ടൈറ്റ് ചെയ്ത് വെച്ചാൽ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹാൻഡ് ഒരുപാട് പൈ അഡ്ജസ്റ്റബിളൊക്കെ വെച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് പൊട്ടിപ്പോരും, ഈ സാധനം ഇവിടുന്ന് പൊട്ടിപ്പോരും. കാരണം അതിൽ പ്രഷർ ലോഡായി നിൽക്കില്ല, കാരണം തുറന്ന വഴിക്കുള്ള വെള്ളം വരുന്നത് ഇതിലേക്ക് ചാടും. അപ്പോൾ അതിൽ അധികം നമുക്ക് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, മീഡിയം ടൈറ്റ് ചെയ്താൽ തന്നെ മതി കേട്ടോ. ഒരുപാട് ഹാൻഡിലായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ടാപ്പ് ഇവിടുന്ന് അല്ലാതെ തിരിക്കണം, ഇവിടുന്ന് അതിരിക്കണം. അപ്പോൾ ഇവിടുന്ന് വെള്ളം കയറിയിട്ട് ഇങ്ങനെ തിരിച്ച് പോവുകയും ചെയ്യാം, ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കയറിയിട്ട് ഇങ്ങനെ തിരിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ലീക്കും കാര്യങ്ങളൊന്നും വരില്ല, അപ്പോൾ ലീക്കും കാര്യങ്ങളും അധികം വരാൻ ചാൻസ് കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയം ടൈറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെച്ചിട്ടുതന്നെ ടൈറ്റ് ചെയ്യാൻ നോക്കുക. പൈപ്പ് റിഞ്ച് വെച്ചിട്ടും ടൈറ്റ് ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ വെച്ചിട്ട് തന്നെ ഇതിൽ കൊടുത്ത ടൂൾസ് വെച്ചിട്ട് തന്നെ ടൈറ്റ് ചെയ്യാൻ നോക്കുക. ഞാൻ ജസ്റ്റ് ഇങ്ങ് കാണിച്ചു തരാൻ വേണ്ടി എടുത്താണ് ഇത്. ഇതിൻ്റെ രണ്ട് അടപ്പിടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗാഡി പോലത്തെ സംഭവം വരുന്നുണ്ട് കേട്ടോ, ഗാഡി. അപ്പോൾ ആ ഗാഡി കറക്റ്റായിട്ട് തീക്കിട്ടിട്ട് ഇതാക്കി വെച്ചാൽ മതി, അപ്പോൾ ഇത് ഷെയ്ക്കും കാര്യങ്ങളും വരില്ല, കറക്റ്റായിട്ട് അവിടെ നിൽക്കും കേട്ടോ. ഗാഡി കറക്റ്റായിട്ട് അതിക്ക് പിടിപ്പിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് ഉറപ്പിച്ചതിന് ശേഷമുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കറക്റ്റ് ഇപ്പോൾ ലെവലോക്കി ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിൻ്റെ മുകളിലാണ് സ്പിറ്റ് ലെവൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാരണവശാലും സിമെൻ്റ് ഇടുന്ന സമയത്ത് നമ്മൾ പ്ലേറ്റ് വെച്ച് നോക്കരുത്, കാരണം ഇത് നാശമായി പോകും. പ്ലേറ്റ് എല്ലാം ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ഏകദേശം കണ്ണ് ലെവൽ നോക്കി ഉറപ്പിച്ചതിന് ശേഷം ജസ്റ്റ് സ്പിറ്റിൽ പ്ലേറ്റിൻ്റെ മുകളിൽ സ്പിറ്റിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് കലവ് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആവും, കാരണം ഒരു ലൈന് മാത്രമേ വരുന്നു. പിന്നെ ടാപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ഒരു വരട്ടിരിക്കണുണ്ടോ, അത് സെൻറ്റർ ഒന്നരച്ച് പൈപ്പിന് സെൻറ്റർ ആക്കുക, ബേസിൻ്റെ സെൻറ്റർ ആവണം ടാപ്പ്. നിലവിൽ അവിടെ ഒരു ടി ഇട്ട് കൊടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല, ആദ്യം കൊടുത്ത മോഡൽ നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ മോഡലിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവിടെ ടി ഇട്ടിരിക്കുന്നത്. അത് ഒഴിവാക്കണം കേട്ടോ, ഇനി അത് ക്യാപ്പിട്ട് അടക്കണം. അത് ഞാൻ വേറെ തുളച്ച് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് വേറെ തുളച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാരണവശാലും അടികൂടി കട്ട് ചെയ്യുന്നത് റിസ്ക്കാണ്, കാരണം അതിൻ്റെ സ്ലാബ് കട്ട് ചെയ്ത് വാർക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് തടസ്സം എന്തിനും അവർ അറിയാതെ പൊട്ടിക്കുക, എന്തിനും ചെയ്യാൻ ബുദ്ധിമുട്ടാവും. കഴിയുന്നതും നിങ്ങൾ പുറത്തേക്ക് തുറക്കുകയായിരിക്കും നല്ലത്, ഇതിന് സെപ്പറേറ്റഡ് കണക്ഷൻ കൊടുക്കുകയായിരിക്കും നല്ലത്. പിന്നെ അല്ലെങ്കിൽ കുറച്ചുകൂടി സ്ലാബ് കഴിഞ്ഞിട്ട് കുറച്ച് കട്ട് ചെയ്ത് വെക്കുകയായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിങ് അടിച്ചിട്ട് സ്ലാബ് വാർക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം പാടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.